വിഷു എത്തിയിട്ടില്ല, അപ്പഴേക്ക് പടക്ക പൊട്ടിക്കൽ ഇപ്പൊ തന്നെ തുടങ്ങി. ചോ ഈ പാട്ടാണ് കാതിൽ കേൾക്കുന്നത്, അതും തൊട്ട് തുടങ്ങണ്ടേക്ക്. ഹലോ ഹലോ, ചോദ്യം എത്ര വർഷ പ്രാവശ്യം എന്താണാവും നിർത്താൻ പോകുന്നത്. ഞാടത്തുള്ളോണ്ടായിരിക്കോ? ഞാൻ അടുത്തുള്ളോണ്ടാവോ നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാത്ത? ഞാൻ ഓഫീസിൽ കൊറേ കോൾ ചെയ്യുന്നല്ലേ, അതുകൊണ്ട് കൊറേ കോൾ ഉണ്ടാവും. അല്ലാതെ ഞാൻ അടുത്തോണ്ട് ഞാൻ അടുത്തുള്ളോണ്ട് കട്ട് ചെയ്തിട്ടൊന്നും ആവില്ല. വിളിച്ച അയാൾ എന്തെങ്കിലും പറയണ്ടേ, നല്ലുള്ളൂ എനിക്ക് അറിയുള്ളൂ. വിളിച്ചത് ആളാണോ? ഏത് ഇതൊരാളാണോ? ആരാണോ വിളിച്ചത് അയാള് എന്നാണ്. അത് അയാളെന്ന് പറഞ്ഞു. അപ്പൊ പെൺകുട്ടിയെ കൂടെ? ഏത് പെൺകുട്ടി? അതെന്നെ എനിക്കറിയില്ലല്ലോ ഏത് പെൺകുട്ടി. അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഏത് പെൺകുട്ടി? ഏത് പെൺകുട്ടിയോ എനിക്കറിയില്ലല്ലോ, നിങ്ങൾക്കല്ലേ അറിയില്ലോ ഏത് പെൺകുട്ടി. അങ്ങനെ പെൺകുട്ടിയൊന്നും ഇല്ലേ, ഞാൻ ഏതോ ഞാൻ ഫോൺ എടുത്ത് ഞാൻ എടുത്തിണ്ട് പറഞ്ഞപ്പോ കട്ട് ചെയ്തു. ഞാൻ എടുത്തപ്പോ കട്ട് ചെയ്തു, പിന്നെ നിങ്ങള് എടുത്തപ്പോ ഞാൻ എടുത്തിണ്ട് പറഞ്ഞോണ്ട് പറ്റി. ഒരു കാഞ്ചി, നീ എന്നെ വിളിച്ചു നോക്കിയതാ? പിന്നെ മാറ്റി, പിന്നെ പാസ്വേഡ് മാറ്റി. ആ അത് ഹേമന്ത് ഇന്നലെ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോ ഫോണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ കൊടുത്തപ്പോ മാറ്റിയതാ. അല്ലാതെ ഞാൻ ഫോണ് നോക്കിച്ചിട്ട് മാറ്റിയതല്ലേ. അടുക്കളയിലൽപ്പം കാര്യത്തിൽ ഉണ്ണി, ഒരു ഞാൻ പറഞ്ഞില്ലേ ഉണ്ണി അവിലുകൊണ്ട് ഒരു ലഡു ഉണ്ടാക്കേണ്ട കാര്യം പറഞ്ഞു. ഉണ്ണിയപ്പോ? ഉണ്ണിയപ്പല്ലേ ലഡു. ആ അതുണ്ടാക്കിയല്ലോ, പെട്ടെന്ന് ചെലവ് കുറഞ്ഞതും പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇതിന് അധികം സമയം വേണ്ട, എന്നാ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉഗ്രൻ ടേസ്റ്റും ആ റെസിപ്പി ഉഗ്ര ഞാൻ ഉണ്ടാക്കി തന്നില്ലായിരുന്നു, അതന്നെ ഉണ്ടാക്കിയല്ലോ. ഓക്കെ.
നാലുമാണ് മെയിനായിട്ട് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ 2 ബൗൾ അവിലും 1/2 ബൗൾ ശർക്കരയും 1/2 ബൗൾ തേങ്ങയും പിന്നെ 2 ടീസ്പൂൺ നെയ്യാണ് ഇൻഗ്രീഡിയൻസ് മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതൊക്കെ ഓപ്ഷണലാണ്, ഇത് നമുക്ക് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രം. 1/2 ടേബിൾ സ്പൂൺ കാഷ്യൂ, 1 ടേബിൾ സ്പൂൺ നമ്മുടെ റൈസിൻസും, പിന്നെ 1 ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് ഇതേ ബൗളിൽ ശർക്കര ഒരുക്കാൻ വേണ്ടി മാത്രം 1/2 ബൗൾ വെള്ളം കൂടി വേണ്ടി വരും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, പിന്നെ അപ്പം തന്നെ നമ്മൾ ശർക്കര പാവ് കാച്ചാൻ വേണ്ടിയിട്ടും ഇടാം. ഈ ചൂടായ പാനിലേക്ക് 1/2 ടീസ്പൂൺ നെയ്യ് ഇടാം. ശർക്കരയിലേക്ക് ആ ഏലക്ക ഒന്ന് ഡീസീഡ് ചെയ്തിട്ട് ഏലക്കയുടെ ഉള്ളിലത്തെ സീഡ്സ് മാത്രം അതിലിട്ടിട്ടുണ്ട്. പാനിപ്പോൾ ചൂടായിട്ടുണ്ട്, അപ്പോൾ ഇതിലേക്ക് നമ്മുടെ കാഷ്യൂ റേസിൻസും ഇടാം. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, ഇതൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ലഡു ഭയങ്കര ടേസ്റ്റി ആയിരിക്കും, ഭയങ്കര സൂപ്പർബ് ആയിരിക്കും. പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആയിക്കൊണ്ട് ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇനി നമ്മൾ ഇതേ നെയ്യിലേക്ക് നമ്മുടെ അവിലിടാം. അപ്പോഴേക്കും നമ്മുടെ ശർക്കര പാനി ആയിട്ടുള്ള അത് നമുക്ക് ഓഫ് ചെയ്യാം. ഇതിലിപ്പോൾ മധുരം കൂടുതൽ ആവശ്യമുള്ളൊരു ശർക്കരയുടെ അളവ് കൂട്ടും ചെയ്യാം കേട്ടോ. ഇത് ഞാനൊരു മീഡിയം അളവ് എടുത്തിട്ടാണ് പറഞ്ഞത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ഹസ്ബൻഡൊക്കെ എങ്ങനെ കഴിക്കുക ആ അളവിലേക്കാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ കുറച്ച് കൂടുതൽ അത് മധുരം വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുകയും ചെയ്യാം. ഇപ്പം നമ്മുടെ ഇതിൻ്റെ ടെക്സ്ചർ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടുന്ന രീതിയിലായി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലായി കഴിഞ്ഞാൽ ഇതായി എന്നർത്ഥം. അപ്പം നമ്മൾ ഇത് മിക്സറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് 2 പ്രാവശ്യം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തുള്ളൂ, അപ്പോഴേക്കും ഇങ്ങനെ പൗഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലെവൽ എത്തി കഴിഞ്ഞാൽ നമ്മുടെ അവലി ടെക്സ്ചർ മതി. ഇപ്പം നമ്മുടെ അവല് പൊടിച്ചിട്ട് ഈ പാത്രത്തിലിട്ടിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ തേങ്ങ ഇടാം. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫോർക്ക് എടുത്ത്, എല്ലാ ഭാഗത്തുനിന്നും നന്നായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനി ചെറുതായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ബാക്കി 1/2 ടീസ്പൂൺ നെയ്യും കൂടി ഇടാം. 2 ടീസ്പൂണാണല്ലോ ടോട്ടൽ ഇടേണ്ടത്, അപ്പം ബാക്കി 1/2 ടീസ്പൂൺ നെയ്യും കൂടി ഇട്ടിട്ട് ഇത് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച റേസിൻസും കാഷും കൂടി ഇടാം. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, ഞാൻ പറഞ്ഞ പോലെ ഒരു ഓപ്ഷനാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഇതെല്ലാതും കൂടി മിക്സ് ചെയ്താൽ ഇതാണ് കറക്റ്റായ പരിവ്. അപ്പോൾ നോക്കൂ, ഇത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഉരുട്ടാൻ പറ്റും. അപ്പം നമ്മൾ ഇത് എടുത്തിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മുടെ ലഡു ആക്കാൻ പറ്റും. നോക്കൂ, അപ്പം നമ്മുടെ ലഡു തയ്യാറായിട്ടുണ്ട്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ഹെൽത്തിയാണ്, പിന്നെ നല്ല കോസ്റ്റ് എഫക്റ്റീവാണ്. ഇതിൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഓക്കെ, റേസിൻസും കാഷും യൂസ് ചെയ്യണത് ഒന്നും അഡീഷണൽ ആയിട്ട് ചേർക്കാൻ വേണ്ടി മാത്രം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചില സമയത്ത് എൻ്റെ അടുത്തും ഉണ്ടാവാറില്ല റേസിൻസും കാഷും. അപ്പോൾ ഞാൻ എന്താ ചേച്ചി, ഇത് മൂന്നും കൂടി മാത്രം, എന്ന് വെച്ചാൽ നെയ്യും ശർക്കരയും തേങ്ങയും മാത്രം, പിന്നെ അവലും കൂടി ഇട്ടിട്ട് മാത്രം ഈ ലഡു ആക്കാറുണ്ട്. അപ്പം നല്ല കോസ്റ്റ് എഫക്റ്റീവാണ്, പോരാത്തതിനെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കായാലും വീട്ടിൽ പെട്ടെന്ന് ഒരു സ്നാക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനും പറ്റും. അപ്പം നമ്മൾ 2 ബൗള് അവിലുണ്ട് തന്നെ ഇത്രയധികം ലഡു ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത ശേഷം മാത്രം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുവരേക്കും ബി സേഫ്, ടേക്ക് കെയർ ആൻഡ് ബൈ ഫ്രം അടുക്കളയിൽ അല്പം കാര്യം.